എല്ലാവർക്കും ഓപ്പൺ ഔട്ട്ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC റിവിഷൻ വീഡിയോകൾക്കും വിദ്യാഭ്യാസ വാർത്തകൾക്കും എക്സാം ടിപ്സിനും ഈ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് നിങ്ങളെ എല്ലാവരും ആശങ്കയിലാക്കിയ ഒരു വിവരവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അത് ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ മോഡറേഷനായിട്ട് ബന്ധപ്പെട്ടും പിന്നെ സി മാർക്കുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെയുള്ള ചില സംഭവങ്ങളാണ് ഇത്. അതായത് ഇപ്പോൾ വിദ്യാർത്ഥികൾക്കിടയിലുള്ള ഒരു വാർത്ത, ഹൈക്കോടതിയിൽ ഒരു വിധി വന്നിരിക്കുന്നു. ആ വിധി പ്രകാരം ഗ്രേസ് മാർക്ക് ഇനി SSLC +2 വിദ്യാർത്ഥികൾക്ക് എഴുത്തു പരീക്ഷയ്ക്കൊപ്പം ആഡ് ചെയ്യില്ല. അത് സെപ്പറേറ്റ് ആയിട്ടാണ് മാർക്ക് ലിസ്റ്റിൽ ആഡ് ചെയ്യുക. ഇനി ഗ്രേസ് മാർക്ക് നൽകിയാൽ തന്നെ 90%-ൽ അധികം മാർക്ക് കിട്ടിയ സബ്ജക്റ്റുകൾക്കൊന്നും ഗ്രേസ് മാർക്ക് നൽകില്ല. ഇങ്ങനെ ഒരു കോടതി വിധി വന്നു എന്ന ഈ വാർത്ത കുട്ടികൾക്കിടയിലുണ്ട്. ഇത് കണ്ടൊക്കെ ഒരുപാട് കുട്ടികൾ നല്ല ആശങ്കയിലാണ്. ഒരുപാട് കുട്ടികൾ നമ്മുടെ കമൻറ്റ് ബോക്സിലും നേരിട്ടുമൊക്കെ ഈ കാര്യം ശരിയാണ് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കോടതി വിധി ബന്ധപ്പെട്ട വിശദാംശങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, SSLC വിദ്യാർത്ഥികൾക്ക് ആശങ്കപ്പെടാൻ ഒന്നും ഈ വിധിയിൽ ഇല്ല. നിങ്ങൾ പേടിക്കുകയേ വേണ്ട. ഈ കോടതി വിധി ഏകദേശം 10 ദിവസങ്ങൾക്ക് മുന്നേ വന്ന ഒരു വിധിയാണ്. ഈ വിധിയുടെ പശ്ചാത്തലം എന്ന് പറയുന്നത്, കഴിഞ്ഞ February ഹയർ സെക്കൻഡറി പരീക്ഷാ മാനുവൽ പുതുക്കുന്ന അല്ലെങ്കിൽ അത് പരിഷ്കരിച്ചു. ഹയർ സെക്കൻഡറി എന്ന് പറയുന്നത് +1, +2 ക്ലാസ്സുകൾക്ക് ഗ്രേസ് മാർക്കുമായിട്ടും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ പുതിയ ചില നിയമങ്ങൾ വന്നു. അത് പ്രകാരം +2 വിദ്യാർത്ഥികൾക്ക് അതായത് +1, +2 വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് മാർക്ക് ലിസ്റ്റിൽ പ്രത്യേകമാണ് ആഡ് ചെയ്യുക എന്നും അത് മാർക്കിനൊപ്പം ചേർക്കില്ല എന്നും അത് പ്രത്യേകമായിട്ട് തന്നെ ആഡ് ചെയ്യുകയാണ് ചെയ്യുക എന്നും, അതായത് മാർക്ക് വേറെയും ഗ്രേസ് മാർക്ക് വേറെയും തന്നെയാണ് മാർക്ക് ലിസ്റ്റിൽ കൊടുക്കുക എന്നും, ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഒരു സബ്ജക്റ്റിൽ 90% മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സബ്ജക്റ്റിന് പിന്നെ ഗ്രേസ് മാർക്ക് കൊടുക്കില്ല എന്നുമൊക്കെയാണ് അതിലുണ്ടായിരുന്നത്. ആ ഒരു മാനുവൽ പുതുക്കിയല്ലാതെ +1, +2 മാത്രം ബാധകമാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ കേസ് കോടതിയിലെത്തിയിരിക്കുന്നത്. ആ കേസിലെ വിധിയാണ് വന്നിരിക്കുന്നത്. അത് 10ാം ക്ലാസ്സിലെ കുട്ടികളെ ഒരു തരത്തിലും ബാധിക്കുന്നതല്ല. 10ാം ക്ലാസ്സിന് ഗ്രേസ് മാർക്ക് കൊടുക്കണോ വേണ്ടോ എന്നുള്ള കാര്യം ഗവൺമെൻറ് തീരുമാനിക്കുന്നേ ഉള്ളൂ. അത് നിങ്ങൾ എക്സാം കഴിയുമ്പോഴേക്കും ഗവൺമെൻറ് തീരുമാനം വരും ഗ്രേസ് മാർക്ക് കൊടുക്കണോ വേണ്ടി. അത് കൊടുക്കുമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഈ കോടതി വിധി പക്ഷെ ഒരു തരത്തിലും 10ാം ക്ലാസ്സിനെ ബാധിക്കുന്നതേ അല്ല. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, +2 മാത്രമാണ് ഇത് ബാധിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, 90% മാർക്ക് കിട്ടിയ ഒരു സബ്ജക്റ്റിന് ഗ്രേസ് മാർക്ക് കൊടുക്കില്ല എന്നുള്ളത് 10ാം ക്ലാസ്സിനെ ഒരു തരത്തിലും ബാധിക്കില്ല. കാരണം 90% മാർക്ക് കിട്ടിയാൽ നിങ്ങൾക്ക് A+ അല്ലേ ഒരു സബ്ജക്റ്റിന്, അല്ലേ? A+ കിട്ടിയ ഒരു സബ്ജക്റ്റിന് അല്ലെങ്കിലും ഗ്രേസ് മാർക്ക് കൊടുക്കാറില്ല. നിങ്ങൾക്ക് B+ or B+ ആണെങ്കിൽ മാത്രമേ അതിലേക്ക്, അല്ലെങ്കിൽ C+ താഴെയുള്ള ഏതെങ്കിലും ഗ്രേഡ് ആണെങ്കിൽ മാത്രമേ ഗ്രേസ് മാർക്കുള്ളൂ. A+ ഉള്ള സബ്ജക്റ്റ് അല്ലെങ്കിലും ഗ്രേസ് മാർക്കില്ല. ഇത് +2 അങ്ങനെയല്ല. +2 പക്ഷേ പരീക്ഷാ പേപ്പറിൽ ഗ്രേഡ് മാത്രമല്ല, അതിൻ്റെ കൂടെ മാർക്കും കൂടി ആഡ് ചെയ്യും. അതുകൊണ്ടാണ് പറഞ്ഞത് 90% കിട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്യില്ല എന്നുള്ളത്. അത് SSLC ഒരു തരത്തിലും ബാധിക്കുന്നേയില്ല. ഓക്കെ, മാത്രവുമല്ല ഇപ്പം വന്ന ഈ കോടതി വിധിയോ കാര്യങ്ങളൊന്നും 10ാം ക്ലാസ്സിൻ്റെ ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ടതല്ല, അത് +2 ബന്ധപ്പെട്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാർക്ക് വേറെ ആഡ് ചെയ്യുന്നു ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊന്നും നിങ്ങൾ ബോധറാവേണ്ട. അതൊന്നും ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വിധി 10ാം ക്ലാസ്സിനെ ഒരു തരത്തിലും ബാധിക്കുന്നതല്ല. പക്ഷേ 10ാം ക്ലാസ്സിന് ഗ്രേസ് മാർക്ക് ഇത്തവണ കൊടുക്കണോ വേണ്ടോ എന്നുള്ളത് ഗവൺമെൻറ് തീരുമാനിക്കാൻ പോകുന്നേ ഉള്ളൂ. കൊടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അപ്പം ഇപ്പം വന്ന വിധിയുടെ അടിസ്ഥാനം നിങ്ങൾ ആരും ടെൻഷൻ ആവേണ്ട. രണ്ടാമത്തെ മോഡറേഷനെ കുറിച്ചിട്ടാണ്. മോഡറേഷൻ ഇല്ല എന്ന് കരുതി കുറേ കുട്ടികൾ ഇന്ന് സാർ മോഡറേഷൻ ഇല്ല എന്താ ചെയ്യാന്ന്. മോഡറേഷൻ്റെ ആവശ്യം നിങ്ങൾക്ക് എന്താണ്? മോഡറേഷൻ എന്ന് പറയുന്ന സംവിധാനം ഒന്നും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കേരളത്തിലില്ല, SSLC-യിലില്ല. മോഡറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ വർഷങ്ങളിൽ വിജയസ്ഥാനം കുറയുന്ന ഒരുപാട് കുട്ടികൾ തോൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ അവരെ ജയിപ്പിക്കാനായിട്ട് കുറച്ച് മാർക്ക് അധികമായിട്ട് ഇട്ട് കൊടുക്കുന്ന രീതിയാണ്. അതിനൊന്നും ആവശ്യപ്പെട്ട് ഉണ്ടാവാറില്ല, കാരണം അത്രയധികം വിജയസ്ഥാനം ഉണ്ട്. മോഡറേഷൻ അല്ലെങ്കിലും ഇല്ല, നിയമപരമായിട്ട് അതിന് പാടില്ല എന്ന് മാത്രം കോടതി പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ലാതെ വെറുതെ വിജയിപ്പിച്ചവരായിട്ടൊന്നും അല്ലെങ്കിൽ അതൊന്നും നിങ്ങളെ ഈ തരത്തിലും ബാധിക്കില്ല. ഓക്കെ, അതും ടോട്ടൽ മാർക്കിലാണ് പറയുന്നത്. പിന്നീട് സി മാർക്കിനെ പറ്റി ചോദിച്ചു. സി മാർക്കിനെ കുറിച്ച് എന്ത് ടെൻഷൻ? സി മാർക്ക് ഗ്രേസ് മാർക്ക് പോലെയോ അല്ലെങ്കിൽ ഈ പറയുന്ന വേറെ മോഡറേഷൻ പോലെയോ ഒന്നുമില്ല. സി മാർക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ സബ്ജക്റ്റിലുള്ള യഥാർത്ഥ മാർക്കാണ്. നിങ്ങൾ എഴുത്തു പരീക്ഷ എഴുതുന്ന പോലെ തന്നെ ഒരു വർഷം നിങ്ങളുടെ പ്രകടനത്തിന് വേണ്ടി നൽകുന്ന മാർക്കാണ് സി മാർക്ക്. 40 മാർക്കിൻ്റെ പരീക്ഷയിൽ 10 മാർക്കും 80 മാർക്കിൻ്റെ പരീക്ഷയിൽ 20 മാർക്കും സി മാർക്കാണ്. ഇതൊക്കെ ഓൾറെഡി സി മാർക്കൊക്കെ ഇട്ട് കഴിഞ്ഞു. സി മാർക്ക് ഇടാതെ ഒന്നും ഒരിക്കലും SSLC റിസൾട്ട് വരില്ല. അതിന് ടെൻഷൻ ഒന്നും വേണ്ട. അപ്പം നിങ്ങൾക്ക് ഒരു ആശങ്കയും വേണ്ട. നിലവിൽ വന്നിരിക്കുന്ന കോടതി വിധി നിങ്ങളെ ഒരിക്കലും ബാധിക്കില്ല ഇപ്പോൾ ഉള്ളത്. എന്നാൽ സർക്കാർ ഇനി എന്തെങ്കിലും പുതിയ തീരുമാനം എടുക്കുമോ എന്നുള്ള കാര്യത്തിലൊന്നും അറിയില്ല. ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് പേടിക്കാനുള്ള ഒന്നും ആ വിധിയിലില്ല. ഇനി സർക്കാർ നിങ്ങൾ ഗ്രേസ് മാർക്ക് നൽകണോ വേണ്ടോ എന്നൊക്കെ തീരുമാനിക്കട്ടെ. നമുക്ക് കാത്തിരിക്കാം. ആ വാർത്ത വന്നാൽ ഉടൻ നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യും. വീണ്ടും കാണാം. താങ്ക് യു.